Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Rama. Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimiratasya Jnananjana Shalakaya Chaturunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ കണ്ണൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. മാതാജി പ്രണാമം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ആദ്യം ഒരു കാര്യം ചെയ്യാം, ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം. മാതാജി വീഡിയോ ഓൺ ചെയ്തേ, മാതാജി കാണാനില്ല. പ്രോബ്ലം മാതാജി ഇവിടെ എനിക്ക്, അതുകൊണ്ട് ചിലപ്പോ ഓഫ് ആവാനായിട്ട് കട്ടാകും, അതുകൊണ്ടാണ് ഓഫ് ചെയ്ത് വെച്ചത് ഞാൻ. ഹരേ കൃഷ്ണ. ചിലപ്പോ നിങ്ങൾക്ക് വോയിസ് ശരിയാവുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തില്ല. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ എന്താണ്? രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ, ഓരോരുത്തരും പറയട്ടെ ആൻസർ. രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ എത്ര സവിശേഷ ലക്ഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്? ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ എത്ര സവിശേഷതകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്? അംബിക മാതാജി പറഞ്ഞോളൂ. അംബിക ഗോപൻ മാതാജി. മാതാജി എത്രയുണ്ടെന്ന് പറഞ്ഞാൽ മതി. എത്രയാണ്? ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. 6. എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം നൽകുന്ന ഭക്തി സേവനത്തിന്റെ ലക്ഷണത്തിന് ഏത് പേരിൽ അറിയപ്പെടുന്നു? മിനി മാതാജി. ക്ലേശാഗ്നി. ശ്രീമദ് ഭാഗവതത്തിൽ കപിലദേവൻ ആർക്കാണ് ഭക്തി സേവനത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഉപദേശം നൽകിയത്? ഭാനുമാതാജി. മ്യൂട്ടില്ല മാതാജി, മ്യൂട്ട് മാറ്റി വെച്ചോളൂ. ഭഗവാന്റെ അമ്മയ്ക്ക്. ഭഗവാനിൽ ലയിച്ചു ചേരുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന മുക്തി ഏതാണ്? ദേവി മാതാജി. ബിന്ദു മാതാജി. ബിന്ദുരാജ് മാതാജി. സായുജ്യ മുക്തി. ശുദ്ധമായ ഭക്തി സേവനം ഭഗവാനെ പോലും ആകർഷിക്കാനുള്ള കാരണം എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ മാതാജി. ലത മാതാജി. അന്തരംഗശക്തിയായ രാധാറാണിയുടെ ഭക്തൻ ഭഗവാനോടുള്ള സേവനത്തിന് പകരമായി മറ്റെന്താണ് ആഗ്രഹിക്കുന്നത്? ലക്ഷ്മി മാതാജി. സേവനം ചെയ്യാനുള്ള അവസരം മാത്രം. ദുർലഭ എന്ന ഭക്തിയുടെ ലക്ഷണം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നീനു മാതാജി. ഭക്തി സേവനം വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്നതാണ്. ഭഗവാന്റെ രൂപത്തിൽ ആകുന്ന മുക്തിയെ പറ്റി പറയുന്നത് ഏതാണ്?
രാജശ്രീ മാതാജി. രാജശ്രീ മാതാജി മ്യൂട്ടാ. സാരൂപ്യം. സേവനത്തിന്റെ ലക്ഷണങ്ങളിൽ ഒന്നായ സാന്ദ്രാനന്ദ വിശേഷാത്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് രശ്മി മാതാജി? അതീന്ദ്രിയമായ ആനന്ദത്തെ എത്തിക്കുന്നതാണ്. സ്രോതസ്സിൽ നൽകിയിട്ടുള്ള 5 തരം മുക്തികളിൽ പെടാത്തത് ഏതാണ് സാരദ മാതാജി? സ്വർഗാരോഹണം. രണ്ടാമത്തെ ഭാഗത്തില് സാധനാ ഭക്തിയുടെ, അപ്പൊ 10 എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ അല്ലെ, നമ്മൾ എടുത്തതാണല്ലോ. സാധനാ ഭക്തിയുടെ ഘട്ടത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന 2 പ്രധാന കാര്യങ്ങൾ, അത് ഞാൻ പറഞ്ഞിട്ടില്ല തോന്നുന്നു അല്ലെ, നമ്മള് പാപകർമ്മങ്ങൾക്കും അടിസ്ഥാനപരമായ എല്ലാവിധ പാപകർമ്മങ്ങൾക്കും അടിസ്ഥാനമായ കാരണം എന്താണെന്നാണ് പാഠഭാഗത്തിൽ പറഞ്ഞത്. ശ്യാമതുളസി മാതാജി. മാതാജി ഒന്നാമത്തെ ആൻസർ എന്താണ്? അത് പറഞ്ഞിട്ടില്ലല്ലോ, എടുത്തിട്ടില്ലല്ലോ. രണ്ടാമത്തെ ഞാൻ ചോദിച്ചത് പാപകരമായിട്ടുള്ള കാരണങ്ങൾ പാഠഭാഗത്തിൽ പറഞ്ഞ എന്താണ്? ഹരേ കൃഷ്ണ. ശ്യാമതുളസി മാതാജി. അറിഞ്ഞൂടാ മാതാജി. റാണി മാതാജി. അജ്ഞത. പാകമായ പാപകർമ്മങ്ങളുടെ ഫലത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഫലത്തെ പറയുന്ന പേരെന്താണ്? പ്രാരബ്ധം. ശ്രീമദ് ഭാഗവതത്തിൽ ഭക്തി സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത് കൃഷ്ണൻകുട്ടി പ്രഭു? ഭക്തി സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഭാഗവതത്തിൽ ഭക്തി സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഭക്തിയുടെ സേവനത്തോടാണോ? ഭാഗവതത്തിൽ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അടുത്താണ് നളിനി മാതാജി. ശാന്തമായ സമുദ്രത്തോട്. എന്താണ് ചോദ്യം? ഭാഗവതത്തിൽ ഭക്തി സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? കത്തിജ്വലിക്കുന്ന അഗ്നി, ഒരു തണൽ വൃക്ഷം, ഒഴുകുന്ന നദി, ശാന്തമായ സമുദ്രം. ഭക്തി സേവനത്തിൽ ലക്ഷ്മി മാതാജി. കത്തിജ്വലിക്കുന്ന അഗ്നിയോട്. 9 തരം ഭക്തി സേവനങ്ങളിൽ ഏതിനെങ്കിലും ഒന്നിൽ ഏർപ്പെട്ടാൽ ചണ്ടാള വർഗത്തിൽ ജനിച്ചവൻ പോലും എന്തിന് യോഗ്യനായിട്ട് തീരുന്നു രമണി മാതാജി? അനുഷ്ഠിക്കാനുള്ള യോഗ്യത നേടുന്നു. യാഗകർമ്മങ്ങൾ അടക്കം അനുഷ്ഠിക്കാനുള്ള. പത്മപുരാണത്തിൽ പറയുന്ന പാപത്തിന്റെ 4 ഘട്ടങ്ങളിൽ പെടാത്തത് ഏതാണ്? സഹിഷ്ണു ശ്രീനിവാസ് ദാസ് പ്രഭു. ശ്യാമ നിർമ്മല മാതാജി. ആരായാലും പറഞ്ഞു, 2 പേര് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ടില്ലേ മാതാജി? സോറി. നന്നായിണ്ട്. അടുത്ത ആളിന് പോട്ടെ. ആരസുഖ മാതാജി. വിഷ്ണുഭക്തിയാണോ? ഏത്? വിഷ്ണുഭക്തി ആണോന്നല്ല, മാതാജി പഠിച്ചതല്ല. അപ്പൊ അറിയില്ലേ? കൂടം ബീജം ഭാവതൊക്കെ നമ്മൾ അതിൽ വരുന്നതല്ല. അതിലില്ലാത്ത ഏതാണ് പാപത്തിൽ വരാത്തത്? വിഷ്ണുഭക്തി ട്ടോ. ഭക്തിയുടെ ശുഭത എന്ന ഗുണം ലഭിക്കുന്നതിലൂടെ ഭക്തനിൽ പ്രകടമാകുന്ന മാറ്റം എന്താണ്? ഭക്തിയുടെ ശുഭത എന്ന ഗുണം ലഭിക്കുന്നതിലൂടെ പ്രകടമാകുന്ന സദ്ഗുണങ്ങൾ ഉണ്ടാകുന്നു. മംഗളം. ബിനു പ്രഭു. അവിടെ ഇവിടെ ഈ വീഡിയോ ദേവന്മാരുടെ സദ്ഗുണം ഉണ്ടാകുന്നു. ഓക്കെ. ചൈതന്യ മഹാപ്രഭു ജാരിഖണ്ഡ് വനത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ മൃഗങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലി നൃത്തം ചെയ്തത് എന്തിനു ഉദാഹരണമായിട്ടാണ് പറയുന്നത്? ഹരേ കൃഷ്ണ. ഒന്നുകിൽ വീഡിയോ ഓൺ ആക്കിയവരോട് മാത്രമേ ചോദ്യം ചോദിക്കുള്ളൂ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കുമ്പോൾ അപ്പൊ തന്നെ ആൻസർ പറയണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിന്റെ ടൈമിലാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സമയം കൂടി പോയിക്കൊണ്ടിരിക്കും. 2-1 ഓപ്ഷൻ ഉള്ളൂ നമുക്ക്. കാരണം നിങ്ങൾ അവിടെ ഉണ്ടോ ഇല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. അല്ലെങ്കിൽ അല്ലേ? അല്ല, ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? അപ്പോ അടുത്തത് കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരു പണ്ഡിതനേക്കാൾ ഉന്നതൻ കൃഷ്ണാവബോധമുള്ള ഒരു ബാലനാണെന്ന് പറയാൻ കാരണം എന്താണ്? അടുത്തത് ചോദ്യം ചോദിക്കാത്ത എല്ലാരും ആൻസർ പറയുക. ആൻസർ ആരും പറയണ്ട. ഞാനപ്പോ പേരെന്നെ വിളിച്ചു. അംബിക മാതാജി പറഞ്ഞോളൂ. നമുക്ക് വീണ്ടും റൊട്ടേഷന് പോവാം. സദ്ഗുണം ഇന്ദ്രിയ നിയന്ത്രണം.
ഇന്ദ്രിയ നിയന്ത്രണം, സദ്ഗുണങ്ങൾ ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ. അജാമിളിന്റെ കഥയിലൂടെ ശുകദേവ ഗോസ്വാമി നൽകുന്ന അജാമിളിന്റെ കഥ നമ്മൾ പറഞ്ഞോ? കഥയിലൂടെ ശുകദേവ ഗോസ്വാമി നൽകുന്ന പാഠം എന്താണ്? നമുക്ക് അറിയാൻ പറ്റുന്നതാണല്ലോ. മിനി മാതാജി പറഞ്ഞോളൂ. ഭഗവത് നാമജപം പാപങ്ങളെ നശിപ്പിക്കും. അതെ. മൂന്നാമത്തെ ഭാഗം രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ സുഖത്തിന്റെ 3 ഉറവിടങ്ങൾ ഏതൊക്കെയാണ്? രമണി മാതാജി? ഇല്ല, ഭാനു മാതാജി പറഞ്ഞോളൂ. ഭൗതികാനന്ദം, ബ്രഹ്മമായുള്ള ഐക്യം, കൃഷ്ണാവബോധം. ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് പതനം സംഭവിക്കാൻ കാരണം എന്താണ്? ബ്രഹ്മാനന്ദ ശാശ്വതം. അടുത്തത് ബിന്ദുരാജ് മാതാജി. അതൊരു വ്യക്തിഗത ബോധം ആകാത്തതിനാൽ അതീന്ദ്രിയമായ സുഖാനുഭൂതി ലഭിക്കില്ല. അതിന് ലഭിക്കുന്നില്ല. കൊലവേച്ച ശ്രീധരൻ തന്റെ വരുമാനത്തിന്റെ പകുതി എന്തിനാണ് ഉപയോഗിച്ചത്? ലതാ മാതാജി. ദരിദ്രർക്ക് ഭക്ഷണം നൽകാൻ. ലക്ഷ്മി മാതാജി. ഗംഗാപൂജയ്ക്ക്. പേര് ചോദിക്കുന്നവര്. ലക്ഷ്മി മാതാജി. ഗംഗാപൂജയ്ക്കായി. ഗംഗാപൂജയ്ക്ക്. ചൈതന്യ ചരിതാമൃത പ്രകാരം ഒരാൾക്ക് ഊഹിക്കാൻ തുടങ്ങി നിങ്ങളൊക്കെ അല്ലെ? ചൈതന്യ ചരിതാമൃത പ്രകാരം ഒരാൾക്ക് ഭക്തിയുത സേവനത്തിലേക്ക് എത്താൻ എങ്ങനെ സാധിക്കും? നീനു മാതാജി. ആത്മീയഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട്. ഗുരുവിന്റെയും ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ഭക്തിയുത സേവനത്തെ സുദുർലഭ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? രാജശ്രീ മാതാജി. ഭഗവാൻ മോക്ഷം എളുപ്പത്തിൽ നൽകുമെങ്കിൽ ഭക്തി എല്ലാവർക്കും നൽകില്ല. ഹരിഭക്തി സിദ്ധോദയത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് ബ്രഹ്മാനന്ദത്തെ എന്തിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്? രശ്മി മാതാജി. രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കാൻ എന്തുകൊണ്ടാണ് കാരണം? ശാരദാ മാതാജി. കാമദേവനെ ആകർഷിക്കുന്ന ഭഗവാനെ പോലെ രാധാറാണി ആകർഷിക്കുന്നത് കൊണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഭക്തൻ യഥാർത്ഥത്തിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത്? സുജിത മാതാജി. ഭഗവാന്റെ ഭക്തിയുടെ സേവനം പറഞ്ഞോളൂ. മാതാജി മ്യൂട്ടാ. സുജിത മാതാജി. ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവസരം നൽകാൻ പ്രാർത്ഥിക്കുന്നത്. ഭഗവാൻ പാണ്ഡവരുടെ കൂടെ വസിക്കുവാനും അവർക്കായി പ്രവർത്തിക്കാനും ഉണ്ടായ പ്രധാന കാരണം എന്താണ്? വിനീത മാതാജി. അവരുടെ ഭക്തിയിൽ ആകൃഷ്ടനായതാണ്. വിനീതയുടെ ചെല്ലൽ ആൻസർ പറയുന്നത്. വേറെ ആരാ പറയുന്നത്? അവരുടെ ഭക്തിയിൽ ഭഗവാൻ ആകൃഷ്ടനായതുകൊണ്ട്. ഭക്തിയിൽ ഭഗവാൻ ആകൃഷ്ടനായതുകൊണ്ട്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാം ശ്ലോകത്തിൽ ഉദ്ധവരോട് പറയുന്നത് എന്താണ്? അതിന് ആരാ വായിക്കാനുള്ളത്? റാണി മാതാജി. ദിവ്യമായ സ്നേഹത്തോടെയുള്ള സേവനം പോലെ മറ്റൊന്നും തന്നെ ആകർഷിക്കുന്നില്ല. എന്നെ ആകർഷിക്കുന്നില്ല അല്ലെ? എന്നെ ആകർഷിക്കുന്നത് എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാന്റെ സേവനം മാത്രമാണ്. ഇതിലൊരെണ്ണം മാത്രമാണ് നമുക്ക് എടുക്കാതെ വന്നിട്ടുള്ളത് അല്ലെ? ബാക്കി എല്ലാതും കിട്ടിയതല്ലേ? കറക്റ്റ് അല്ലേ? മാതാജി 6th വൺ എന്താണെന്നൊന്ന് പറയാമോ? ഹരിഭക്തി സുധോദയത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് ബ്രഹ്മാനന്ദത്തെ എന്തിനോടാണ് താരതമ്യം ചെയ്യുന്നത്? കാലിക്കുളമ്പിലെ അല്ലെ? വെള്ളത്തോട്. ഇത് ക്ലാസ് ഒന്നും കൂടി കേട്ടിട്ട് ആൻസർ ചെയ്യാം. അല്ലാത്തവര് നമ്മൾ എന്നും ഇങ്ങനെ ചോദിക്കും. പക്ഷെ വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നവരോട് മാത്രമേ ചോദിക്കുള്ളൂ. കാരണം അല്ലെങ്കിൽ പ്രോബ്ലം. വീഡിയോ ഓൺ ആക്കിയിരുന്നു, പക്ഷേ നമ്മള് ഗ്രൂപ്പിൽ പോയി ക്വസ്റ്റ്യൻ ആൻസർ നോക്കുകയായിരുന്നു സത്യം പറഞ്ഞാല്. അപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ സമയം ഒരാള് പെട്ടെന്ന് ആൻസർ പറഞ്ഞു പോയാലാണ് നമ്മുടെ സമയം കുറയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താന്ന് വെച്ചാല് ക്ലാസ്സിന്റെ ടൈം അല്ലേ പോണം നമ്മുടെ. അതുകൊണ്ട് കേട്ടോ, വേറെ ഓപ്ഷൻ നമുക്ക് ഇല്ല താനിത് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഇത് ഡെയിലി ചെയ്യണം. ഇതിന്റെ ബേസ് ഇതും കൂടി എടുത്തിട്ടാണ് നമുക്ക് സർട്ടിഫിക്കറ്റിന് പോണത്. ഇപ്രാവശ്യം ഇടയ്ക്കുള്ള ഒരു ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ബുക്ക് ഒത്തിരി പ്രാവശ്യം വായിച്ചു. ഏതാണ്? സാധന ഭക്തിയുടെ ഘട്ടത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന 2 പ്രധാന കാരണങ്ങൾ ഏവ. അത് എടുത്തിട്ടില്ല, പക്ഷെ ഒത്തിരി പ്രാവശ്യം അത് കിട്ടാൻ വേണ്ടി ആ അതിന്റെ ഉത്തരം കിട്ടില്ല അല്ലേ? അതുകൊണ്ട് പഠിക്കാൻ പറ്റിയത്. അതെ. അപ്പൊ അത് നമുക്ക് ഇനി അടുത്തേക്ക് പറയാം. ശരിക്കും നമ്മൾ പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഇതില് 6 കാര്യങ്ങൾ പറഞ്ഞില്ലേ? ക്ലേശാഗ്നി, ശുഭദ, മോക്ഷല, കൂത്തകൃസു, ദുർലഭ, സാന്ദ്രാനന്ദ, വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണി. നമ്മൾ ഈ 6 പോയിന്റ് ഉണ്ടല്ലോ. ഈ 6 പോയിന്റില് ആദ്യത്തെ 2 ക്ലേശാഗ്നി, ശുഭദ, ഇത് രണ്ടും സാധന ഭക്തിയിൽ വരുന്നതാണ്. ക്ലേശാഗ്നി, ശുഭദ, സാധന ഭക്തി. അതായത് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ തന്നെത്താനെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് എന്ത്? ഈ പറഞ്ഞ 2 ക്ലേശാഗ്നിയും ശുഭദയും.
ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമുക്ക് തന്നെത്താനെ അനുഭവിക്കാൻ സാധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് എന്ത്? ക്ലേശാഗ്നി ശുഭത. അപ്പൊ ഏതിൽ വരുന്നതാണത്? സാധനാ ഭക്തിയിൽ വരുന്നതാണ് ആദ്യത്തെ രണ്ടെണ്ണം. അപ്പൊ നമ്മൾ ആ ചോദ്യത്തിന്റെ ഉത്തരം ഇവിടെ കിട്ടിയിട്ടുണ്ടാവും ഇപ്പൊ എല്ലാവർക്കും, അല്ലേ? ചോദ്യം അതല്ലേ ഇരുന്ന്? ആദ്യത്തെ രണ്ടെണ്ണം ക്ലേശാഗ്നി ശുഭത നമുക്ക് സാധനാ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ തന്നെത്താനെ നമുക്ക് സംഭവിക്കുന്നതാണ്. നമ്മുടെ ക്ലേശങ്ങൾ ഇല്ലാതാവും, എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. അത് രണ്ടും. അപ്പോ പിന്നത്തെ പറയുന്നത് മോക്ഷലഘുസുതുർലഭ, അല്ലെ? അത് രണ്ടും നമുക്ക് ഭാവഭക്തിയിൽ വരുന്നതാണ് എന്ത്? അടുത്ത രണ്ടെണ്ണം. ഭാവഭക്തിയിലാണ് മോക്ഷലഘുക്തകൃതും സുദുർലഭ്യം വരുന്നത്. അപ്പൊ അത് രണ്ടെണ്ണല്ല, ഭാവഭക്തിയിൽ വരുമ്പോ 4 എണ്ണം കൂടി വന്നു. ആദ്യത്തെ രണ്ടും പിന്നത്തെ രണ്ടും കൂടി 4 എണ്ണം വന്നു. അപ്പൊ സാധനാ ഭക്തിയിൽ നമ്മൾ പറഞ്ഞു ക്ലേശാഗ്നി ശുഭത മാത്രം വന്നു. ഭാവനാ ഭക്തിയിലേക്ക് വന്നപ്പോ ക്ലേശാഗ്നി ശുഭത മോക്ഷലഘുക്ത സുദുർലഭ ഈ 4 കൂടി വന്നു, കിട്ടി. അത് കഴിഞ്ഞിട്ട് പ്രേമഭക്തിയിലേക്ക് വരുമ്പോ ക്ലേശാഗ്നി ശുഭത മോക്ഷലഘുക്ത സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണാകർഷണ ഈ 6 വന്നു. എന്തിൽ വന്നപ്പോ? പ്രേമഭക്തി. അപ്പൊ ഇവിടെ നമ്മുടെ ബുക്കില് എഴുതിയിരിക്കുന്നത് അത് ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ, 2ാമത്തെ അധ്യായത്തില് ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ എന്നാണ് അധ്യായത്തിന്റെ പേര്, അല്ലെങ്കിൽ പ്രാഥമിക ഭക്തിയുടെ പ്രവർത്തനങ്ങൾ. അതില് അനുഷ്ഠാനത്തിൽ എന്ന് പറയുന്നത് സാധനാ ഭക്തിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അനുഷ്ഠാനം എന്ന് പറയുന്നത് സാധനാ ഭക്തിയാണ്. ബുക്കിൽ അനുഷ്ഠാനം എന്നാണ് എഴുതിയിരിക്കുന്നത്, സാധനാ ഭക്തിയാണ്. പരമാനന്ദം എന്ന് പറയുന്നത് ഭാവഭക്തിയാണ്. 3ാമത്തത് ഭഗവാനോടുള്ള പ്രേമഭക്തി, ശുദ്ധഭക്തി പ്രേമ, അത് പ്രേമഭക്തി. അതാണ് ഇതിന്. അതിന്റെ ഉപവിഭാഗങ്ങളാണ് എന്ത്? പരമാനന്ദത്തിൽ എന്ന് പറയുന്നത് പരമാനന്ദത്തിലും പിന്നെ പിന്നെന്താ പറഞ്ഞത്? 2 വിഭാഗങ്ങളും, ഒന്ന് പരമാനന്ദത്തിലും പിന്നെ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിലും. പിന്നെ അനുഷ്ഠാനത്തില് ഭക്തിയുടെ സേവനത്തിൽ 2 വിഭാഗങ്ങൾ, ഒന്ന് പരമാനന്ദത്തിൽ 4ഉം പരമാനന്ദത്തിൽ 4, ഭക്തിയുടെ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ 6 എന്ന് പറയുമ്പോ ആദ്യത്തെ 4 എണ്ണം വരും, മറ്റത്തിൽ 6 എണ്ണം വരും. അനുഷ്ഠാനത്തിൽ 2 എണ്ണം. അനുഷ്ഠാനം എന്ന് പറഞ്ഞത് സാധനാ ഭക്തിയിൽ 2 എണ്ണം ക്ലേശാഗ്നി ശുഭത. അടുത്ത് കഴിഞ്ഞിട്ട് ഭാവഭക്തിയിൽ 4 എണ്ണം ക്ലേശാഗ്നി ശുഭത മോക്ഷലഘുക്ത സുദുർലഭ. 3ാമത്തത് പ്രേമഭക്തിയിൽ 6 എണ്ണം. മനസ്സിലായോ? അതിപ്പോ അത് വരുന്നത് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ പറയും മാതാജി, ഒന്നുകൂടെ പറയും. പരമാനന്ദത്തിൽ എത്ര എണ്ണമാണ്? പരമാനന്ദത്തിൽ വരുമ്പോ എത്ര വരുന്നത്? നാലല്ലേ? 4. ഭക്തിയാണത്. ഭാവഭക്തിയിൽ 4 വരുന്നുണ്ടാവുക. പരമാനന്ദം പ്രേമഭക്തിയിലല്ലേ? സാന്ദ്രാനന്ദ വിശേഷാത്മയല്ലേ പരമാനന്ദം? പരമാനന്ദത്തിൽ പറയുമ്പോ പരമാനന്ദം കഴിഞ്ഞ പ്രേമഭക്തി വരണ്ടേ? പ്രേമഭക്തി അല്ലല്ലോ പരമാനന്ദം വെച്ചാൽ ഭാവഭക്തിയാണ്. സാധനാ ഭക്തി 2 എണ്ണം ക്ലേശാഗ്നി ശുഭത. ഭാവഭക്തിയില് 4 എണ്ണം ക്ലേശാഗ്നി ശുഭത മോക്ഷലഘുക്ത സുദുർലഭ. അപ്പൊ ഭാവഭക്തിയാണ് പരമാനന്ദം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പരിശുദ്ധ പ്രേമഭക്തി, അതില് 6 എണ്ണം. മനസ്സിലായില്ലേ? ഇതില് കൊടുത്തിരിക്കുന്നത് അനുഷ്ഠാനത്തിൽ പരമാനന്ദത്തിൽ പ്രേമസേവനത്തില് അങ്ങനെയാ കൊടുത്തിരിക്കുന്നത്. അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ സാധന ഭക്തി, പരമാനന്ദം എന്ന് വെച്ചാൽ ഭാവഭക്തി, പിന്നെ പരിശുദ്ധ പ്രേമഭക്തി. അനുഷ്ഠാനത്തില് 2, പരമാനന്ദത്തില് 4, പിന്നെ പ്രേമഭക്തിയില് 6. സാന്ദ്രാനന്ദ വിശേഷാത്മ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്താണ് മാതാജി? പ്രേമഭക്തി, ശ്രീകൃഷ്ണാകർഷണ, പ്രേമഭക്തി. ഇത് നിങ്ങൾ ക്ലാസ് ഡെയിലി കേൾക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഒന്നും മനസ്സിലാവില്ല. ഇത് പറയുമ്പോ നമുക്ക് ഇങ്ങനെ തോന്നും കിട്ടുമല്ലോ എന്ന്. പക്ഷെ ഫുള്ള് പുതിയ പുതിയ വാക്കുകളും പുതിയ പുതിയ കാര്യങ്ങളാണല്ലോ ഇതിൽ പഠിക്കുന്നതൊക്കെ. ഭക്തിയുടെ മാതാജി, അത് സത്യമാണ്, ഒന്നും കിട്ടുന്നില്ല. അതാണ് പറഞ്ഞത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് സാധനാ ഭക്തിയില് 2 എണ്ണം ക്ലേശാഗ്നി ശുഭത, ഭാവഭക്തിയില് 4 എണ്ണം വരും. ഏതൊക്കെയാണ്? ക്ലേശാഗ്നി ശുഭത മോക്ഷലഘുക്ത സുദുർലഭ. പ്രേമഭക്തിയില്
6 വരും. ക്ലേശാഗ്നി ശുഭത, മോക്ഷലേക്ക് ഉക്തകൃ, സുദുർലഭ, സാന്ദ്രാനന്ദ ഇതാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മളോട് ഇതിൽ എന്താ പറഞ്ഞിരിക്കുന്നത്, ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ സേവനം. അതുമായി മുൻ ബന്ധങ്ങളില്ലാത്ത ഒരാൾക്കും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് എന്ത്, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതുമായിട്ട് മുൻ ബന്ധങ്ങൾ ഇല്ലാത്ത ഒരാൾക്കും എന്ത് സാധിക്കില്ല, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് കഴിയില്ല. പക്ഷെ അങ്ങനെ ഒരു തുടർച്ച ഇല്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നുവെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. അയാൾക്ക് ഈ മാർഗത്തിൽ ഏറെ പുരോഗമിക്കാനാവുകയും ചെയ്യും. അപ്പൊ സാധാരണ പറയുന്നത് പൂർവജന്മത്തിൽ ചെയ്തതിന്റെ തുടർ പ്രക്രിയ ആയിട്ടാണ് എന്ത് വരുന്നത്, ഭക്തിയുടെ സേവനം വരുന്നത്. പക്ഷെ ഒരു ശുദ്ധ ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഈ ഒരു ജന്മം നമ്മൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുകയാണെങ്കിൽ അതും സ്വീകാര്യമാണ്. അയാൾക്കും പുരോഗമിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ആ ശുദ്ധഭക്തൻ പറയുന്നത് അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു പോവുകയാണെങ്കിൽ. ഈ സാധനാ ഭക്തിയെ കുറിച്ച് പറയാണ്. സാധന ഭക്തി നമ്മുടെ സംവേന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിനായി ഉപയോഗിക്കുക എന്നതാണ് ഭക്തി സേവനത്തിലെ അനുഷ്ഠാനം. അനുഷ്ഠാനം എന്ന് പറഞ്ഞ സാധന ഭക്തി. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതാണ് നമ്മൾ എന്ത് പറയുന്നത്, സാധനാ ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിലെ സാധനാ ഭക്തി എന്ന് പറയുന്നത് എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് അപ്പൊ സാധനാ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ എന്ത് പറയുന്നത്, അതൊരു കൃത്രിമമായിട്ട് അല്ല, നമ്മളതിങ്ങനെ ചെയ്യുന്നതാണ്, കൃത്രിമമായിട്ടുള്ളതല്ല. അതായത് ഉദാഹരണം പറയുന്നത്, ഒരു ശിശു നടക്കാൻ പഠിക്കുന്നു. ഈ നടത്തം കൃത്രിമമല്ല. നടക്കാനുള്ള കഴിവ് എന്തുണ്ട്, ആ ശിശുവിൽ ഓൾറെഡി ഉണ്ട്. അതിന് പക്ഷെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അല്പം പരിശീലനം കൊണ്ട് നമുക്ക് ആ ശിശുവിനെ നന്നായിട്ട് നടക്കാൻ പഠിപ്പിക്കാൻ സാധിക്കും നമുക്ക്. പക്ഷെ ഓൾറെഡി ആ കഴിവ് ആ കുട്ടിയിൽ ഉള്ളതാണ്. അതുപോലെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവിക ജന്മവാസനയാണ്. അപ്പൊ എല്ലാവരിലും എന്തുണ്ട്, ഭഗവാനോടുള്ള ഒരു ഭക്തി, പ്രേമഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എല്ലാവരിലും അത് ഉറങ്ങി കൊടുക്കായിരിക്കും. നമുക്ക് ആ സാധനാ ഭക്തിയിലൂടെ നമ്മൾ അതെന്താ ചെയ്യുന്നത്, അത് ഉണർത്തുക മാത്രമാണ് നമ്മളവിടെ ചെയ്യുന്നത്. എപ്രകാരമാണ് ഒരു ശിശുവിനെ നടക്കാൻ പഠിപ്പിക്കുന്നത്, ഓൾറെഡി ആ കുട്ടിക്ക് നടക്കാൻ അറിയാം. നമ്മളത് പഠിപ്പിച്ചില്ലെങ്കിൽ ആ കുട്ടി തന്നെത്താനെ നടക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് സപ്പോർട്ട് ചെയ്തെടുക്കുമ്പോൾ അതിന് വേഗം അത് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെയാണ് നമ്മുടെ ഈ പറഞ്ഞ ഭക്തി സേവനം എന്ന് പറയുന്നത്, ഭക്തി ചെയ്യുന്നത് നമ്മുടെ എല്ലാവരും. കാരണം നമ്മുടെ ജന്മവാസനയാണ് ശരിക്കും എന്ത്, എല്ലാ ജീവാത്മാക്കളും എന്താണ് ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ള നമ്മുടെ ജന്മവാസനയാണത്, സ്വാഭാവികമായിട്ടുള്ളതാണത്. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുടെ സേവന ശേഷി വികസിപ്പിക്കാൻ മാത്രം നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളൊക്കെ ആവശ്യമായി വരുന്നു. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ഭക്തി ശക്തി ഉണരാൻ സഹായകമാകുന്നു. ഈ അനുഷ്ഠാനമാണ് എന്ത്, സാധനാ ഭക്തി. അപ്പൊ നമ്മുടെ ഉള്ളില് ജന്മനാ തന്നെ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളുടെ ഉള്ളില് ഈ കിടക്കുന്ന ഭഗവാനോടുള്ള ഭക്തി സേവനം നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടി നമുക്ക് അതിന് ചില നിയമങ്ങളും ചില നിഷ്ഠകളും ക്രമങ്ങളും ഒക്കെ അനുസരിച്ച് നമ്മൾ അതെന്ത് ചെയ്യും, അത് നമ്മൾ പ്രവർത്തിപ്പിച്ചു കൊണ്ടുവരും. ആ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഭക്തിയെ ഉണർത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു സഹായം നമുക്ക് ആവശ്യമായിട്ട് വരില്ല. ഒരു വ്യക്തിയുടെ സഹായത്തോടെ നമ്മൾ അത് അനുഷ്ഠിച്ചു പോവരാണെങ്കിൽ അതാണ് എന്ത്, സാധനാ ഭക്തി എന്ന് പറയുന്നത്. പൊതുവെ പറഞ്ഞാൽ ഭക്താത്മാക്കൾ ഭ്രാന്തരാണ്. കാരണം കഷ്ടപ്പാടുകൾക്കും ബന്ധനത്തിനും കാരണമായി തീരുന്ന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടിരിക്കുകയാണ് ആര്, ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ജീവാത്മാക്കളും എന്ന് ശ്രീമദ് ഭാഗവതത്തില് പറയുന്നതാണ്. ആത്മാവ് അതിന്റെ മൂലസ്വരൂപത്തിൽ സച്ചിന്മയവും പരമാനന്ദപൂർണവും നിത്യവും ജ്ഞാനസ്വരൂപവും ആണ്. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞതുമായി തീരുന്നു. വികർമ്മം മൂലമാണിത്. വികർമ്മം എന്നാൽ അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധനാ ഭക്തി അനുഷ്ഠിക്കണം. അപ്പൊ പൊതുവെ നമ്മൾ എന്താ പറയണത്, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്, ബന്ധനത്തിന് കാരണമായി തീരുന്നവരാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ആര് പറയുന്നത്, ഭാഗവതത്തിൽ പറയുന്നത്. പ്രവർത്തനങ്ങള് കാരണമായിരിക്കുന്ന പ്രവർത്തനങ്ങളില് നിരന്തരം പ്രവർത്തിക്കുന്നവരാണ് ജീവാത്മാക്കള്. ആത്മാവ് അതിന്റെ മൂലസ്വരൂപത്തിൽ സച്ചിന്മയവും പരമാനന്ദവും നിത്യവും ജ്ഞാനസ്വരൂപനാണ്. സച്ചിദാനന്ദ സ്വരൂപനാണ് ആര്, ആത്മാവ് സച്ചിദാനന്ദ സ്വരൂപനാണ്. അപ്പൊ ഭൗതിക പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത് കൊണ്ടാണ് ആത്മാവിന് എന്ത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്, ഈ അജ്ഞത അല്ലെങ്കിൽ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഇത് വികർമ്മം മൂലമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. വികർമ്മം എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സാധനാ ഭക്തി നമ്മൾ അനുഷ്ഠിക്കണം. നമ്മൾ ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് ആ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? സാധനാ ഭക്തി നമ്മൾ അനുഷ്ഠിച്ചിരിക്കണം. ഒരു മനോരോഗ വിദഗ്ധന്റെ നിർദ്ദേശങ്ങൾ മനോരോഗം സുഖപ്പെടുത്തുന്നത് പോലെ ഈ സാധനാ ഭക്തി മായയുടെ പിടിയിൽ പെട്ടുഴലുന്ന ബദ്ധാത്മാവിനെ ചിത്തഭ്രമത്തിൽ നിന്നും മുക്തനാക്കുന്നു. അപ്പൊ എപ്രകാരമാണോ ഒരു മനോരോഗ വിദഗ്ധൻ നമ്മുടെ മനോരോഗം സുഖപ്പെടുത്തുന്നത്, അതേപോലെ തന്നെയാണ് ഈ സാധനാ ഭക്തി കൊണ്ട് എന്ത് സാധിക്കും നമുക്ക്? നമ്മൾ എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്ത് മായയിൽ പെട്ടിരിക്കുകയാണ്, ആ ബദ്ധാത്മാവിനെ ആ ചിത്തഭ്രമത്തിൽ നിന്ന് മുക്തനാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ സാധനാ ഭക്തി കൊണ്ട് സാധിക്കും. ഒരു മനോരോഗ വിദഗ്ധൻ ആ മനോരോഗിയെ സുഖപ്പെടുത്തുന്നത് പോലെ ഈ സാധനാ ഭക്തി ഈ മായയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് സഹായിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗവും രീതികളും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നത് ആചാര്യന്റെ, അതായത് ആത്മീയ ഗുരുവിന്റെ കടമയാണ്. സാധനാ ഭക്തിയുടെ തുടക്കം അത് തന്നെ. അപ്പൊ സാധനാ ഭക്തിയിൽ എന്താ ചെയ്യുന്നത്? നമ്മള് എല്ലാ ഭഗവാനിൽ എങ്ങനെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നുള്ള രീതികളാണ് ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്നത്. അതൊരു ഗുരുവിന്റെ കടമയാണ്. അത് എങ്ങനെ ചെയ്യണം, ഏതിലൂടെയാണ് നമുക്കത് ചെയ്യാൻ സാധിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. അതാണ് എന്ത്? സാധനാ ഭക്തിയിൽ തുടക്കം. അങ്ങനെ ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അനുഷ്ഠിക്കേണ്ട പദ്ധതിയെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഈ മന്ത്രജപത്തിന്റെ ശക്തി അപാരമാണ്. നിമിഷം കൊണ്ട് തന്നെ നമ്മെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. സാധനാ ഭക്തിയുടെ ആരംഭം ഇതാണ്. ഉദാഹരണം അംബരീഷ് മഹാരാജ്. അപ്പൊ ഈ മഹാമന്ത്ര ജപത്തിന് എന്ത് കഴിയുണ്ടെന്ന് പറഞ്ഞ നിമിഷം കൊണ്ട് തന്നെ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള കഴിവ് എന്തിനുണ്ട്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിനുണ്ട്. അത്ര അപാരമായിട്ടുള്ള ശക്തിയാണ് എന്ത്? ഈ മന്ത്രജപത്തിന്റെ. അപ്പൊ നമ്മൾ അത്രയും ആലോചിക്കുക. ഈ മഹാമന്ത്രം എന്ന് അതിന്റെ പേര് തന്നെ നമ്മൾ എന്താ പറഞ്ഞ മഹാമന്ത്രം എന്നാ പറയുന്നത്. ആ മഹാമന്ത്രത്തിന്റെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലുള്ള ഒരു ശക്തിയല്ല ആ മന്ത്രത്തിന്. ആ മന്ത്രജപം എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് എന്തിനാണ് കഴിയുന്നത്? ഈ മഹാമന്ത്ര ജപത്തിന് കഴിയും. അപ്പൊ നമ്മള് അത്രയും എന്താ പറയാ വിലയേറിയിട്ടുള്ള ഒരു അമൂല്യമായിട്ടുള്ള ഒരു നിധിയാണ് ശരിക്കും പറഞ്ഞത് ഈ മഹാമന്ത്ര ജപം. അത് നമുക്ക് കിട്ടിയിട്ട് നമ്മൾ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അപരാധമാണെന്ന് പറയാം നമുക്ക്. കാരണം എന്താണ്? നമുക്ക് ഇത്രയും നല്ലൊരു ചാൻസ് കിട്ടിയിട്ടും, അതായത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് എന്തിനു കഴിയും? ഈ മഹാമന്ത്ര ജപത്തിന് കഴിയും. എന്നിട്ടും നമ്മൾ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താണത്? അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അപരാധമായിട്ടാണ് മാറുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത് അതാണ്, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള പദ്ധതി അതാണ് പറഞ്ഞത്. അപ്പൊ ഈ മന്ത്രജപം എന്ന് പറയുന്നത് അത്രയും അതിന്റെ ശക്തി അപാരമായിട്ടുള്ളതാണ്. നിമിഷം കൊണ്ട് തന്നെ, നമ്മളല്ലാണ്ട് കുറെ സമയങ്ങൾ എടുത്തില്ല, നിമിഷം കൊണ്ട് തന്നെ നമ്മെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ മഹാമന്ത്രം കൊണ്ട് സാധിക്കും. സാധനാ ഭക്തിയുടെ ആരംഭം അതാണ്. അംബരീഷ് മഹാരാജാവ്, നമുക്കറിയാം അംബരീഷ് മഹാരാജാവ് എല്ലാ തരത്തിലും ഭഗവാന് സേവനം ചെയ്ത വ്യക്തിയാണ്. സാധനാ ഭക്തിയെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് വൈദ്യ സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി. അപ്പൊ സാധനാ ഭക്തിയെ രണ്ടായിട്ട് പറയാം. വൈദ്യ സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി. വൈദ്യ സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് വിധി പ്രകാരം നമ്മൾ ചെയ്യുക. അതായത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങള്, ഈ നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തില് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മള് വിധി പ്രകാരം നമ്മൾ ചെയ്തു പോകുന്നതാണ് വൈദ്യ സാധനാ ഭക്തി. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല? നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ചെയ്യുന്നു എന്നല്ലാതെ നമുക്ക് ഭയങ്കര ആത്മാർത്ഥത ഇല്ല. നമ്മളേത് എന്താ പറയാ മനസ്സുകൊണ്ട് വരുന്നതല്ല, അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല. ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അത് പറഞ്ഞിരിക്കുന്നതാണല്ലോ, അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. അതാണ് എന്ത്? വൈദ്യ സാധനാ ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെ ആ വൈദ്യ സാധനാ ഭക്തി ചെയ്ത് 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 നമുക്ക് എന്തായിട്ട് മാറും? അത് സ്വമേധയായിട്ട് മാറും, നൈസർഗിക ഭക്തിയായിട്ട്. അതായത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും. ആരും പറയാതെ തന്നെ സ്വമേധയാ ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ നമുക്ക് എന്ത് പറയും? ഭഗവാനോട് നമുക്ക് കൂടുതൽ അടുപ്പം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഭഗവാനോടുള്ള പ്രേമം വരും. അങ്ങനെ അത് പ്രേമഭാവത്തോടു കൂടി നമ്മൾ അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് എന്തായിട്ട് മാറി? രാഗാനുഗ ഭക്തിയായിട്ട് മാറി. അപ്പൊ സാധന ഭക്തി രണ്ട് വിധം, വൈദ്യ സാധന ഭക്തി, രാഗാനുഗ ഭക്തി. വൈദ്യ സാധന ഭക്തി എന്താണ്? നമ്മളത് ചെയ്യുന്നു എന്നല്ലാതെ, ഒരു യന്ത്രം പോലെ ചെയ്യുന്നു എന്നല്ലാതെ നമുക്ക് ആത്മമായിട്ടുള്ളൊരു ബന്ധം ഒന്നുമില്ല, സ്വമേധയെ ചെയ്യുന്നതൊന്നല്ല. പക്ഷെ രാഗാനുഗ ഭക്തി ആവുമ്പോ എന്തായി മാറി? അത് നമുക്ക് അവിടെ ഒരു അടുപ്പം വന്നു, ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തുടങ്ങി. അത് നൈസർഗികമായിട്ട് സ്വമേധയാ നമ്മൾ ചെയ്യുന്ന രീതിയിലായിട്ട് മാറുകയും ചെയ്തു. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് സർവദാ സ്മരിക്കുകയും ശ്രവിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാം. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കുന്നതാണ്. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനോട്
മരണസമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് പരിഷത്ത് മഹാരാജിന്റെ ചോദ്യത്തിന് ശുകദേവ ഗോസ്വാമി പറയുന്ന മറുപടി എന്താണ്? ഭഗവാനെ ശ്രവിക്കുക, പ്രകീർത്തിക്കുക, അതുപോലെ തന്നെ സ്മരിക്കുക. ഭഗവാനെ സ്മരിക്കണം, കീർത്തിക്കണം, ശ്രവിക്കണം. അതായത് ഭഗവാന്റെ നാമം ജപിക്കാനാണ് ഇവിടെ എന്ത് പറയുന്നത്? ശുകദേവ ഗോസ്വാമി പറഞ്ഞത്. അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കും. സർവദാ ഭഗവാനെ സ്മരിക്കണം, ശ്രവിക്കണം, കീർത്തിക്കണം. അങ്ങനെ ചെയ്താല് മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കും എന്നാണ് ആര് പറയുന്നത്? ശുകദേവ ഗോസ്വാമി പറയുന്നത്. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. സർവാത്മാവ് എന്ന് പറഞ്ഞാൽ എല്ലാ ആത്മാക്കളുടെയും പരമാത്മാവ്, എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന സർവനിയന്താവായ ഈശ്വരനെയും ഈശ്വരനായും കൃഷ്ണനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ആരാണ്? സർവാത്മാവാണ്. സർവാത്മാവ് എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ ആത്മാക്കളുടെയും പരമാത്മാവാണ് ആര്? പരമാത്മാവായതുകൊണ്ട് ഭഗവാനെ സർവാത്മാവ് എന്ന് പറയുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ സർവനിയന്താവായിട്ടുള്ള ഈശ്വരനാണ് ആര്? ഭഗവാൻ എന്നും കൃഷ്ണനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഏത് വിധത്തിലെങ്കിലും നമ്മൾ എന്ത് വേണം? ഭഗവാനുമായിട്ട് ആത്മീയ ബന്ധം സ്ഥാപിച്ചാൽ സർവ്വ വിപത്തിൽ നിന്നും അദ്ദേഹം നമ്മളെ മോചിപ്പിച്ചുകൊള്ളും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഏത് വിധേനയും നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ്? ഭഗവാൻ നമ്മുടെ എല്ലാ വിപത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കും. ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് പ്രകൃതി നിയമങ്ങളുടെ നിയന്താവ്. അതിനാൽ കൃഷ്ണാവബോധം ഗൗരവമായി കൈക്കൊണ്ടാൽ ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടില്ല. ആത്മാർത്ഥതയുള്ള ഭക്തൻ ഭഗവത് ധാമത്തിൽ മടങ്ങിയെത്തുകയും ചെയ്യും. ഇതാണ് ഭഗവത്ഗീത നൽകുന്ന ഉറപ്പ്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് എന്ത്? പ്രകൃതി നിയമങ്ങളുടെ നിയന്താവ്. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധം ഗൗരവമായിട്ട് കൈക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ജനന മരണങ്ങളുടെ അവസാനിക്കാത്ത ശൃംഖലയിലേക്ക് വീണ്ടും നമുക്ക് എന്ത് വരില്ല? നമുക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല. ഈ ജനന മരണങ്ങളുടെ ശൃംഖലയിലേക്ക്, അതായത് ഭൗതിക ലോകത്തിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ എന്ത് സാധിക്കും? ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിയെത്തും. കാരണം അവിടെ നിന്ന് വന്നവരാണ് നമ്മൾ. തിരിച്ച് നമുക്ക് അവിടെ എത്താനും പറ്റും എന്നുള്ളതാണ് എന്തില് പറയുന്നത്? ഭഗവത്ഗീതയിൽ നമുക്ക് നൽകുന്ന ഉറപ്പ്. നിരന്തരം ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. ഈ തത്വം എല്ലാവരും അനുസരിക്കുക തന്നെ വേണം. അപ്പൊ രൂപഗോസ്വാമി പറയുന്ന ഒരു തത്വം എന്താണ് ഇവിടെ? എപ്പോഴും ഭഗവാനെ സ്മരിക്കണം, ഒരിക്കലും ഭഗവാനെ മറക്കരുത്. അതാണ് എന്തുകൊണ്ട് പറയുന്നത്? രൂപഗോസ്വാമി ഇവിടെ പറയുന്ന തത്വം. ഈ അനുശാസനം കൈക്കൊണ്ടാൽ മറ്റു ചട്ടങ്ങളും നിബന്ധനകളും താനെ ഉണ്ടായിക്കോളും. അപ്പൊ ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളതൊക്കെ എന്താണ്? തന്നെത്താനെ വരും. മറ്റുള്ളവയെല്ലാം ഈ അടിസ്ഥാന തത്വത്തിന്റെ കീഴേടുകളാണ്. അപ്പൊ ആദ്യം നമ്മൾ എന്താ വേണ്ടത്? എപ്പോഴും ഭഗവാനെ സ്മരിക്കണം, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. ഇത് അടിസ്ഥാന തത്വമാണ്. ഇതിന് നമ്മൾ കൈക്കൊണ്ട് പോയി കഴിഞ്ഞാൽ മറ്റതൊക്കെ തന്നെത്താനെ ശരിയായിക്കോളും. ഓരോരുത്തരും അവരവരുടെ നിലയനുസരിച്ച് ഈ പ്രവർത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തണം. ഇല്ലെങ്കിൽ അവർക്ക് സ്വന്തം നിലയിൽ അധപതിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ സ്വന്തം നിലയിൽ നിന്ന് അധപതിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എല്ലാവരും അവരവരുടെ രീതിയിൽ ഭഗവാനായിട്ട് എന്ത് ചെയ്യേണ്ടതാണ്? ഭഗവാനെ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ആരും സ്വധർമ്മം അനുഷ്ഠിക്കുന്നില്ല. താൻ ബ്രാഹ്മണനാണെന്ന് അല്ലെങ്കിൽ ക്ഷത്രിയനാണെന്ന് ഓരോരുത്തരും കൊട്ടിഘോഷിക്കുന്നു. സത്യത്തിൽ ഇവരാരും ഒരു നിലയിലും ഇല്ലാത്തവരാണ്. ഇവർക്കാർക്കും ഭഗവാനുമായി ബന്ധമില്ല. കാരണം ഇവർക്ക് എന്തില്ല? കൃഷ്ണാവബോധമില്ല. അപ്പൊ നമ്മൾ എല്ലാവരും എന്താ പറഞ്ഞ? ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ക്ഷത്രിയനാണ്, ഞാൻ വൈശ്യരാണ്, ഞാൻ ശൂദ്രനാണ്, നമ്മൾ ഇങ്ങനെ കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കും. പക്ഷെ സത്യത്തിൽ എന്താണ്? ഇവരാരും തന്നെ ഒരു നിലയിലും ഇല്ല എന്നാ പറയുന്നത്. കാരണം ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവും ഇവർക്ക് ആർക്കും ഇല്ല. കൃഷ്ണാബോധം ആർക്കുമില്ല. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്? ഏത് സമയത്ത് നമ്മൾ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഭഗവാനെ മാത്രം പ്രവർത്തിക്കുന്ന ഒരവസ്ഥ. പക്ഷെ അങ്ങനെ ആർക്കുമില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആരല്ല? കൃഷ്ണാവബോധത്തിലുള്ളവരല്ല. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 27-ാം അധ്യായം 49-ാം ശ്ലോകത്തിൽ പ്രിയപ്പെട്ട ഉദ്ധവ, എല്ലാ മനുഷ്യരും കർമ്മനിരതരാണ്. ദേവോക്തമായതോ ലൗകികമായതോ ആകട്ടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കാൻ വയ്യ. ഇവയിൽ ഏതിലൂടെയും അവർ കൃഷ്ണാവബോധത്തോടെ എന്നെ ആരാധിക്കുന്നുവെങ്കിൽ അവർ ഈ ലോകത്തും പരലോകത്തും സുഖം അനുഭവിക്കും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ എല്ലാ മനുഷ്യരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്? കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ വേദോക്തപരമായിട്ട് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ, അത് ലൗകികമായിട്ടുള്ളതാവട്ടെ ഏത് രീതിയിലും എന്താണ്? ഒന്നിലെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ലൗകികമായിട്ടോ എങ്ങനെയായാലും എന്ത് ചെയ്തിരിക്കുന്നുണ്ട്? എല്ലാവരും കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. എല്ലാവരും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഏതെങ്കിലും കൂടെയും അവർ കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ ആരാധിക്കുന്നെങ്കിൽ എന്താണ് അവർക്ക് ഈ ലോകത്തായാലും പരലോകത്തായാലും അനുഭവിക്കാൻ സാധിക്കും? സുഖം അനുഭവിക്കാൻ സാധിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് സുഖം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്രകാരം ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഭേദമോ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ വ്യത്യാസമോ വകവയ്ക്കാതെ കൃഷ്ണാവബോധ പ്രസ്ഥാനം എത്രയോ സുന്ദരമാണ്. അപ്പൊ വർണ്ണാശ്രമ വ്യവസ്ഥകളൊന്നും വകവയ്ക്കാത്തതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം. അത് എത്രയോ സുന്ദരമാണ്. എല്ലാവരും അവരവരുടെ തൊഴിൽ ഏർപ്പെട്ട് ജീവിക്കട്ടെ. ഒപ്പം കൃഷ്ണാവബോധത്തോടെ പ്രവൃത്തിയുടെ ഫലങ്ങൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യണം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന പ്രവൃത്തികളിലൂടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ നമ്മൾ ആരാധിക്കുകയും ചെയ്യണം. അങ്ങനെ എല്ലാ സംഗതികളെയും അത് ക്രമവൽക്കരിച്ചുകൊള്ളും. ഈ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും ശാന്തിയും സന്തോഷവും കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഓരോരുത്തർക്കും ഇപ്പൊ 4 വർണ്ണത്തിലുള്ളവരും 4 ആശ്രമങ്ങളിലുള്ളവരും ഓരോരുത്തർക്കും എന്ത് പറഞ്ഞിട്ടുണ്ട്? അവരവരുടെ തൊഴിലുകൾ പറഞ്ഞിട്ടുണ്ട്. ആ തൊഴിലുകളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഓരോരുത്തരും ജീവിക്കേണ്ടത്. അങ്ങനെ കൃഷ്ണാവബോധത്തോടെ ഒപ്പം നമ്മൾ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യാം. അങ്ങനെ പ്രവർത്തിക്കുന്നതിന്റെ ഫലങ്ങൾ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് സാധിക്കും? ശാന്തിയും സമാധാനവും സന്തോഷം കൈവരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് രണ്ടാമത്തെ അധ്യായത്തില് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞ പോയിന്റുകൾ ഒന്നുകൂടി പറഞ്ഞിട്ട് പോകാം. സാധന ഭക്തി എന്താണ് അധ്യായത്തിന്റെ പേര്? ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ, അതല്ലെങ്കിൽ പ്രാഥമിക ഭക്തിയുടെ പ്രവർത്തനങ്ങൾ. അതാണ് രണ്ടാമത്തെ അധ്യായം. അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞു 3 തരത്തിലുള്ള ഭക്തി: സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതിന്റെ ഉപവിഭാഗങ്ങള് സാധനാ ഭക്തിയുടെ ഉപവിഭാഗങ്ങളാണ് ക്ലേശാഗ്നി, ശുഭത. ഭാവഭക്തിയുടെ ഉപവിഭാഗങ്ങള് 4 ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘു, ഉക്തകൃ, സുദുർലഭ. പ്രേമഭക്തിയുടെ ഉപവിഭാഗങ്ങൾ 6 ക്ലേശാഗ്നി, ശുഭത, മോക്ഷലഘു, ഉക്തകൃ, സുദുർലഭ, ചാന്ദ്രാനന്ദ, വിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണി. അങ്ങനെ 6. അപ്പോ നമ്മളിവിടെ നമുക്ക് ഈ ഭക്തിയുടെ സേവനത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ അധ്യായത്തിന്റെ പേര്. അപ്പൊ നമുക്ക് ഈ കൃഷ്ണാവബോധം നമ്മൾ പറഞ്ഞു ഇത് നമുക്ക് എല്ലാവർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞു. നമ്മൾ അതിന് ഭക്തിയുടെ സേവനത്തിന് അർഹതയുള്ളവരെ നമ്മൾ തരംതിരിക്കുന്നുണ്ട്. ഓരോരുത്തരെയും നമ്മുടെ അഭിരുചി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നമുക്ക് എന്ത് വരുന്നത്? ഈ തുടർ പ്രക്രിയയായിട്ടാണ് എന്ത് വരുന്നത്? നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവസരം കിട്ടുന്നത് പറഞ്ഞു അല്ലെ. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു നമ്മള് പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന അതിനനുസരിച്ചായിരിക്കും നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവസരം കിട്ടുന്നത്. അല്ലാതെ നമ്മളൊരു കാര്യം കൂടി പറഞ്ഞു, അല്ലാത്തവർക്കും ഇതുമായിട്ട് ബന്ധമില്ലാത്തവർക്കും ചിലപ്പോൾ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്കത് 100% കുറ്റമറ്റതായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതായത് അജ്ഞാന സുകൃതി എന്ന് പറയുന്നത്. അജ്ഞാന സുകൃതി എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഒരു റോട്ടിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോ അവിടെ സങ്കീർത്തന പ്രസ്ഥാനം, നമ്മൾ ഹരിനാമ സങ്കീർത്തനം നടക്കുകയാണ്. അപ്പൊ നമ്മൾ ആ സങ്കീർത്തനം കേൾക്കാണ്. ഹരിനാമ സങ്കീർത്തനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നാമജപത്തിന്റെ പ്രാധാന്യം നമ്മൾ കണ്ടില്ലേ. ഇപ്പൊ ആ ഹരിനാമ സങ്കീർത്തനം നമ്മൾ കേൾക്കാണ്. അതല്ലെങ്കിൽ നമുക്കിപ്പോ റോഡിൽ ഇപ്പൊ പ്രസാദം വിതരണം ചെയ്യുന്നുണ്ടാവും. ഇസ്കോണിന്റെയൊക്കെ പ്രസാദങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ പ്രാധാന്യം കൂടി നമുക്ക് മനസ്സിലാവാണ് അവിടെ. അപ്പൊ നമ്മളിപ്പോ ആ പ്രസാദം മേടിച്ച് നമ്മൾ കഴിച്ചു. ഈ പ്രസാദം അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ സങ്കീർത്തനം നമ്മൾ കേൾക്കുക. അതല്ലെങ്കിൽ ശുദ്ധഭക്തന്മാരുടെ ദൃഷ്ടി, ആചാര്യന്മാരുടെ ഒക്കെ ഒരു ദൃഷ്ടി ഉണ്ടല്ലോ, ആ ദൃഷ്ടി തന്നെ നമ്മളെ മൊത്തത്തിൽ മാറ്റാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? അവരുടെ ഒരു നോട്ടം കൊണ്ട് സാധിക്കും. ദൃഷ്ടി. അല്ലെങ്കിൽ ഈ രഥയാത്രയിലൂടെ പോകാം, രഥയാത്രയിൽ അനുഗമിക്കുക, അല്ലെങ്കിൽ രഥയാത്രയിൽ പങ്കുചേരാ. ഇതൊക്കെ നമുക്ക് അജ്ഞാന സുഹൃതങ്ങളാണ്. ഇതൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്തിലേക്ക് എത്തിക്കുന്നതാണ്? ഇതൊക്കെ ഈ ഭക്തിയിലേക്ക് എത്തിക്കുന്നതാണ്. ഭക്തിയുടെ സേവനത്തിലേക്ക് അജ്ഞാന സുഹൃതം എന്ന് പറയും നമ്മൾ ഇതിനൊക്കെ. അതായത് ഇപ്പൊ നമ്മളൊരു സങ്കീർത്തനം കേൾക്കുന്നത്, നമ്മളത് പ്ലാൻ ചെയ്തിട്ടൊന്നല്ല, പക്ഷെ നമ്മളത് കേട്ടു. കാരണം നമുക്ക് കേൾക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്ത് കൂടെ പോകാം. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ അതിലേ പോയത്? അത് കിട്ടാൻ വേണ്ടി. ആ ഒരു അജ്ഞാന സുഹൃതാണ് നമുക്കത് കിട്ടുന്നത്. നമുക്ക് എന്തോ
ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് കിട്ടിയെന്ന് പറയില്ല, അതേപോലെ അജ്ഞാന സുഹൃതം കൊണ്ട്, അതുപോലെ തന്നെ പ്രസാദം വിതരണം ചെയ്യുമ്പോൾ നമുക്ക് ആ പ്രസാദം കിട്ടുന്നത്, പിന്നെ അതുപോലെ തന്നെ ശുദ്ധ ഭക്തന്മാരുടെ ഒരു നോട്ടം കൊണ്ട്, ദൃഷ്ടി കൊണ്ട് രഥയാത്രയിൽ പങ്കെടുക്കുക, രഥയാത്രയൊക്കെ പോകുമ്പോൾ അതിനനുഗമിച്ചു പോകാൻ സാധിക്കുന്നത്, ഇതൊക്കെ നമുക്ക് എന്താണ് അജ്ഞാന സുഹൃതം, നമ്മൾ പോലും അറിയാത്തൊരു സുഹൃതം നമുക്ക് വന്നു ചേരുന്നതാണ്. ഇതൊക്കെ നമുക്ക് എന്താണ് പറയുന്നത് ഈ ഭക്തിയുത സേവനത്തിന് വരുന്ന ഗുണങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഇതിനുള്ള സാധ്യതകളാണ്. ഇതാണ് രണ്ടാമത്തിൽ പറയുന്ന പോയിന്റിൽ വരുന്നത്. ഇപ്പൊ നമ്മൾ മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ലാതെ നമുക്ക് സംഭവിക്കുന്നതാണ് ഇതൊക്കെ, ഈ പറഞ്ഞ അജ്ഞാന സുഹൃതത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു സാധനാ ഭക്തി. സാധനാ ഭക്തിയാണ് അതിൽ ആദ്യത്തെ. സാധനാ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ പറഞ്ഞു ഈ ശാസ്ത്രങ്ങൾ നിയമങ്ങളൊക്കെ അനുസരിച്ച് നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മളൊരു ഗുരു പറയുന്നതനുസരിച്ച്, ഒരു ആചാര്യം പറയുന്നതനുസരിച്ച് നമ്മൾ പാലിച്ചു പോകുന്നത്. അതായത് നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിൽ എന്ത് ഉടങ്ങി കിടക്കുന്നുണ്ട്? ഭഗവാനോടുള്ള ഒരു ഭക്തി എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ ഇവര് പറയുന്നതനുസരിച്ച് നമ്മൾ അത് ചെയ്യുമ്പോഴാണ് അത് പുറത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതാണ് എന്ത് പറയുന്നത് സാധനാ ഭക്തി. പക്ഷെ അത് നമ്മൾ ആദ്യം ചെയ്യുന്നത് എങ്ങനെയല്ല, നമ്മൾ ഭയങ്കര ആത്മാർത്ഥമായിട്ടൊന്നും ആയിരിക്കില്ല ആദ്യം ചെയ്യുന്നത്. കാരണം നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടില്ലല്ലോ. അപ്പൊ നമ്മൾ അവർ പറയുന്നതനുസരിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആത്മാർത്ഥത ഒന്നും ഉണ്ടാവണമെന്നില്ല നമുക്ക്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതല്ല, നമ്മളത് ഇങ്ങനെ ഒരു യന്ത്രം പോലെ ചെയ്യുന്നു എന്ന് മാത്രം. അതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ സാധനാ ഭക്തി ചെയ്ത് വരുമ്പോ സാധനാ ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം ഭക്തിരസാമൃത സിന്ധു 1.2 പറഞ്ഞിരിക്കുന്ന ശ്ലോകമാണ് അവിടെ പറയുന്നത്. കൃതി സാധ്യ ഭവേത് സാധ്യ ഭവസാ സാധനാപ്തിഭി എന്നാ പറയുന്നത്. അതായത് ഇന്ദ്രിയങ്ങളാൽ ചെയ്യപ്പെടുന്ന പ്രവർത്തികളിലൂടെ ഭക്തി ഉൽപ്പന്നമാകുന്നുവെങ്കിൽ അതിനെ സാധനാ ഭക്തി എന്ന് പറയും. നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളിലൂടെ ഭക്തി ഉൽപ്പന്നമാകുകയാണെങ്കിൽ അതിന് നമ്മൾ എന്ത് പറയും? സാധനാ ഭക്തി എന്ന് പറയും. അപ്പൊ സാധനാ ഭക്തി എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന് ചെയ്യുന്നതാണ് എന്ത്? സാധനാ ഭക്തി എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ അത് ചെയ്തു പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മളൊരു ഉദാഹരണം പറയില്ല, കുട്ടി നടക്കാനായിട്ട് തുടങ്ങുന്നത്. കാരണം ആ കുട്ടിയെ നടക്കാൻ നമ്മൾ പരിശീലിപ്പിക്കുന്നു. ഓൾറെഡി ആ കുട്ടിക്ക് നടക്കാനുള്ള വാസനയുണ്ട്. പക്ഷെ നമ്മളൊന്ന് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? ആ കുട്ടിക്ക് നന്നായിട്ട് വേഗം നടക്കാനായിട്ട് സാധിക്കും. അതാണ് അത് പറഞ്ഞത്. അപ്പൊ ആദ്യം പ്രയാസമാണ്, പിന്നെ അത് ചെയ്ത് നമുക്ക് താല്പര്യം വരുമ്പോ നമ്മൾ എന്താണ് തന്നെത്താനെ നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങും. നമുക്ക് ആ ഭാവം നമ്മുടെ ഉള്ളിൽ വന്നു തുടങ്ങും. അതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ സാധനാ ഭക്തിക്ക് നമുക്ക് എന്തൊക്കെ സഹായകമാകും? നാമജപം, ഭാഗവത ശ്രവണം, സത്സംഗം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഈ സാധനാ ഭക്തിയിൽ വരുന്നതാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളാണ് സാധനാ ഭക്തിയിൽ. നാമജപം, ഭാഗവത ശ്രവണം, പിന്നെ അതുപോലെ തന്നെ സത്സംഗം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഈ സാധനാ ഭക്തിയെ നമ്മൾ രണ്ടായിട്ട് പറഞ്ഞു. എന്നാണ് വൈദ്യ സാധനാ ഭക്തി, രാഗാനുഗ ഭക്തി. ഈ വൈദ്യ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ ഈ സാധനാ ഭക്തി തന്നെയാണ് വൈദ്യ സാധനാ ഭക്തി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുന്നല്ല, ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നത് പാലിച്ചു പോകുന്നതാണ് വൈദ്യ സാധനാ ഭക്തി എന്ന് പറയുന്നത്. നിയന്ത്രണങ്ങളും നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നത്. അറ്റാച്ച്മെന്റ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ഉള്ളിൽ നിന്നൊന്നും വരുന്നതല്ല, നമ്മൾ അങ്ങനെ ചെയ്തു പോകുന്നത് വൈദ്യ സാധനാ ഭക്തി. അങ്ങനെ ചെയ്ത് നമുക്ക് എന്താണ്? അത് നൈസർഗികമായിട്ട് സ്വമേധയാ തന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതെന്തായിട്ട് മാറും? രാഗാനുഗ ഭക്തിയായിട്ട് മാറും. അപ്പൊ അതാണ് രണ്ടാമത്തത് പറയുന്നത് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. സ്വമേധയാ ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ വികാരത്തോടെ, സ്നേഹത്തോടെ, ആഗ്രഹത്തോടെ നമ്മൾ ചെയ്യാൻ തുടങ്ങും. ആരും പറയാതെ തന്നെ രാവിലെ എഴുന്നേറ്റ് മംഗളാരതി അറ്റൻഡ് ചെയ്യാൻ, ഭാഗവതം ശ്രവിക്കാൻ തുടങ്ങുന്നു, നാമം ജപിക്കാൻ തുടങ്ങുന്നു, സത്സംഗത്തിൽ പങ്കെടുക്കുന്നു. അപ്പൊ അതെന്തായിട്ട് മാറിയത്? നമ്മുടെ രാഗാനുഗായിട്ട് മാറി. അതാണ് രണ്ടാമത്തത്. പിന്നെ നമ്മളോട് പറഞ്ഞു രൂപഗോസ്വാമി എന്ത് പറഞ്ഞത്? നമുക്കൊരു സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യോ നജാതുചിത് എന്നാ പറയുന്നത്. അതായത് അതും ഇതിലെ ശ്ലോകം തന്നെയാണ്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഒരിക്കലും ഭഗവാനെ മറക്കരുത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും ഭഗവാനെ ഓർക്കാതിരിക്കുക. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക, അല്ലെ? അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ എപ്പോഴും ഭഗവാനെ നമ്മൾ ഓർക്കണം, ഒരിക്കലും ഭഗവാനെ മറക്കരുത്. അത് നമ്മൾ പാലിക്കേണ്ടത്. അതാണ് പറഞ്ഞത് രൂപഗോസ്വാമി പറയുന്നത്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? പിന്നെ വർണ്ണാശ്രമ വ്യവസ്ഥയെ കുറിച്ച് പറഞ്ഞു. ആ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ നമ്മൾ എന്താണ് പറഞ്ഞത്? വർണ്ണാശ്രമങ്ങള്, വർണ്ണങ്ങളും ആശ്രമങ്ങളും ഇതൊക്കെ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണുള്ളത്? നമ്മൾ ഇതൊക്കെ സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണുള്ളത് നമുക്കത്. അപ്പോ ഇതിലും പറഞ്ഞിരിക്കുന്ന ആശയം എന്താണ്? നമ്മളടുത്ത് ഇത് പാലിച്ചുകൊണ്ട് നമ്മൾ എവിടേക്കാണ് എത്തേണ്ടത്? ഭഗവാനിലേക്കാണ് നമ്മളെ എത്തിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കതിന് പറയാം സാധന ഭക്തി, ഈ ഭാവഭക്തി നമുക്ക് ഉദാഹരണമായിട്ട് നമുക്ക് വാൽമീകി മഹർഷിയൊക്കെ പറയാനായിട്ട് സാധിക്കില്ല. ഇവരൊക്കെ എന്താണ് മറ്റുള്ളൊരു
വ്യക്തിയുടെ സംഘം കൊണ്ട് സത്സംഗം കൊണ്ട് വന്നവരാണ് ആര്? വാൽമീകി മഹർഷി, ധ്രുവൻ, മൃഗാരി, ഇവരൊക്കെ ആരാണ്? നാരദ മഹർഷിയുടെ ഒരു സംഘം കൊണ്ടാണ് സംഭവിച്ചവർക്കൊക്കെ ഭക്തിയിലേക്ക് വന്നിട്ട് സാധിച്ചത്. പിന്നെ വന്നിട്ട് ഇത്രയും കാര്യങ്ങളാണ്. മാതാജി എനിക്കൊരു ക്ലാസ് ഉണ്ട്, ഞാൻ ലീവ് ചെയ്തോട്ടെ. ചെയ്തോളൂ മാതാജി, ചെയ്തോളൂ. സമയം എന്താ? എത്രയായോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് നമ്മള് രണ്ടാമത്തെ അധ്യായത്തില് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ അധ്യായം നമ്മുടെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഒന്ന് നോക്കിക്കോളാം. ഒരു കാര്യം കൂടി പറയാനുണ്ട് ഇതില്. ബ്രാഹ്മണര്, വക്ഷ്യർ, ക്ഷത്രിയ, ശൂദ്ര, 4 വിഭാഗങ്ങള് ഭഗവാന്റെ വിഭിന്ന ഭാഗത്തു നിന്നാണ് രൂപം കൊണ്ടത്. ബ്രാഹ്മണർ മുഖത്തു നിന്നും, ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്ന്, കൈകളിൽ നിന്നിട്ട് ബാഹുക്കളിൽ നിന്നും, വൈശ്യർ അരക്കെട്ടിൽ നിന്നും, ശൂദ്രർ പാദത്തിൽ നിന്നുമാണ് വരുന്നത്. അപ്പൊ ഭഗവാന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണർ എന്ന് പറഞ്ഞാല് ഇത് നമ്മള് ഗീതയിൽ പറഞ്ഞതല്ലേ? ഭഗവത്ഗീത പഠിച്ചതായത്. ഇതല്ല ശരിക്കും ഭഗവത്ഗീത ഭാഗവതത്തിലെ 5-ാം അധ്യായം 2-3 ശ്ലോകത്തിലാണ് പറയുന്നത്. പക്ഷെ അത് ഭഗവത്ഗീതയിലും പറയുന്നു മാത്രം അവിടെ നിന്ന് കോട്ട് ചെയ്തിട്ട്. ഇപ്പൊ നിമി മഹാരാജാവിനെ ഉപദേശിക്കുന്നതിനെത്തിയ നവീന്ദ്ര യോഗിമാരിൽ ഒരാളായ ചമസ്മുനി നിമിയോട് പറയുന്നതാണിത്. ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയ, ശൂദ്രർ, ഇങ്ങനെ 4 വിഭാഗത്തിലുള്ളവര് രൂപം കൊണ്ടത്. ബ്രാഹ്മണർ മുഖത്തു നിന്നും, ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്നും, വൈശ്യർ അരക്കെട്ടിൽ നിന്നും, ശൂദ്രർ പാദത്തിൽ നിന്നും. അതുപോലെ തന്നെ ആശ്രമവാസികളിലെ സന്യാസി വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്നാണ് ജനിച്ചത്. വാനപ്രസ്ഥക്കാര് ബാഹുക്കളിൽ നിന്നും, ഗൃഹസ്ഥർ അരക്കെട്ടിൽ നിന്നും, ബ്രഹ്മചാരി പാദത്തിൽ നിന്നും ജനിച്ചു. അപ്പൊ 4 നമ്മൾ ഈ പറഞ്ഞതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ സൃഷ്ടിച്ചത്? ഇതിന്റെ ഒക്കെ അടിസ്ഥാന ലക്ഷ്യം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാത്തിന്റെ ലക്ഷ്യം അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇത്രയുള്ള നമ്മൾ ഈ അധ്യായത്തിൽ, 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഈ ക്വസ്റ്റ്യൻസ് വരുമ്പോ നമുക്ക് ഒന്നുകൂടി നോക്കാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? മാതാജി